നമസ്കാരം. പ്രകൃതിയെയും മനുഷ്യരെയും സ്നേഹത്തിൽ സ്നാനം ചെയ്യിപ്പിക്കാൻ ഒരു യാചകനെ പോലെ അലഞ്ഞ വിശുദ്ധ ജന്മമാണ് അസീസിയിലെ ഫ്രാൻസിസ്. ജീവിതം കൊണ്ട് വ്യക്തിപരമായി എൻ്റെ ഹൃദയത്തെ ഏറെ തൊട്ട മനുഷ്യനാണ് അത്. ഒരിക്കൽ അദ്ദേഹം അലഞ്ഞു നടക്കുന്നതിനിടയിൽ ഒരു കുഷ്ഠരോഗിയെ കണ്ടുമുട്ടുന്നുണ്ട്. കുഷ്ഠരോഗം ബാധിച്ചവർ അന്ന് കയ്യിൽ ഒരു മണിയും കിലുക്കിയാണ് നടക്കുന്നത്. മണിയൊച്ച കേൾക്കുമ്പോൾ വഴിപോക്കരെല്ലാം ഭയന്ന് വഴിമാറിപ്പോകും. എന്നാൽ മണിമുഴക്കി വന്ന കുഷ്ഠരോഗിയെ സ്നേഹത്തോടെ ഇരു കൈയും നീട്ടി കെട്ടിപ്പുണരുകയും രോഗം ബാധിച്ച് ജീർണിച്ചഴുകിയ ചുണ്ടിൽ ഫ്രാൻസിസ് ചുംബിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ആ കുഷ്ഠരോഗി അപ്രത്യക്ഷമാവുകയാണ്. പറയുന്നത് ഫ്രാൻസിസിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ വന്ന ക്രിസ്തുവായിരുന്നു അതെന്നാണ്. സർവചരാചരങ്ങളോടും അളവറ്റ സ്നേഹവും സാഹോദര്യവും പ്രകടിപ്പിച്ച മനുഷ്യത്വത്തിൻ്റെ മഹനീയ മാതൃകയായിരുന്നു അസീസിയിലെ ഫ്രാൻസിസ്. അസീസിയിലെ ദേവാലയത്തിന് പുറത്തുള്ള അത്യാകർഷകമായൊരു റോസ് ഗാർഡനെ പറ്റി വായിച്ചറിവുണ്ട്. അവിടെ സഞ്ചാരികളെ ഉദ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് വളരെ സവിശേഷമായ മൂന്ന് പുഷ്പകുരിശുകളാണ്. റോസാ പുഷ്പങ്ങളാൽ നിറച്ചിരിക്കുന്ന കുരിശുകൾ. ആദ്യത്തേതിൽ വെള്ള റോസാ പുഷ്പങ്ങളാണ്. ഫ്രാൻസിസിൻ്റെ പരിശുദ്ധിയാണ് അത് പ്രദാനം ചെയ്യുന്നത്. നമ്മളോടുള്ള ആഹ്വാനമാണ് ആ വെളുത്ത റോസാ പുഷ്പങ്ങൾ, നമ്മുടെ മുൻപിലുള്ള സാധ്യത. ക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു അതാണ്, ദൈവികമായ നിർമ്മലതയിലേക്ക് നമ്മളൊക്കെ വളരണമെന്ന്. രണ്ടാമത്തെ കുരിശ് മഞ്ഞ നിറമുള്ള റോസാ പുഷ്പങ്ങൾ കൊണ്ടാണ്. അത് ആത്മീയ ജീവിതത്തിൻ്റെ പ്രചോദനത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധമായ ജന്മങ്ങൾ നമ്മളെ വിശുദ്ധിയിലേക്ക് വളരുവാനായിട്ട് ഇങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് തിന്മയുടെ പ്രലോഭനം നമുക്കുണ്ട്, മറുവശത്ത് ആത്മീയതയുടെ പ്രചോദനവും. ആത്മീയതയുടെ പ്രചോദനമായിരിക്കണം നമ്മെ ഉണർത്തേണ്ടത്. മൂന്നാമത്തെ കുരിശ് കടും ചുവപ്പ് റോസാ പുഷ്പങ്ങളുടേതാണ്. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളോടും ഫ്രാൻസിസിനുണ്ടായിരുന്ന അനൽപമായ സ്നേഹത്തെയാണ് ചുവപ്പ് പൂക്കൾ അടയാളപ്പെടുത്തുന്നത്. മനുഷ്യനിൽ നിന്ന് സഹജീവികളിലേക്കും പ്രപഞ്ചത്തിലേക്കും ഒഴുകേണ്ട നിർമ്മല വികാരമാണ് നിസ്വാർത്ഥമായ സ്നേഹം. സ്നേഹത്തിൻ്റെ പുഴകളായി നമ്മൾ മാറണമെന്ന് ആ കുരിശ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഏതു കടലിനേക്കാളും വലുതാണ് മനുഷ്യനെന്നെഴുതിയത് മാക്സിം ഗോർക്കിയാണ്. സ്നേഹത്തിൻ്റെ കടലായി മനുഷ്യൻ മാറണം. ഫ്രാൻസിസിൻ്റെ ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കുന്നത് അങ്ങനെയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12:46 എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഇരുളിൽ വസിക്കാതിരിക്കാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. വെളിച്ചമാകുന്ന ക്രിസ്തുവെ ഞങ്ങളിൽ അവിടുന്ന് തെളിയണമേ. ഈ പ്രകാശം അനേകരിലേക്ക് ചൊരിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിന് ഇടയാകണമേ. അസീസിയിലെ ഫ്രാൻസിസ് എന്ന ആ വിശുദ്ധ ജീവിതം ഞങ്ങളെ ആത്മീയതയിലേക്ക് പ്രചോദിപ്പിക്കുന്നു. നന്മ കണ്ട് ഉണരുവാൻ അതിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് കൃപയേകണമേ. മാക്സിം ഗോർക്കിയുടെ വാക്കുകൾ ഒന്നോടും ഓർക്കട്ടെ, ഞങ്ങൾ ഓരോരുത്തരും കടലാണ്.
സ്നേഹത്തിൻ്റെ കടൽ, ഒരിക്കലും വറ്റാത്ത കടൽ. അതിലേക്കായിത്തീരുവാൻ, അങ്ങനെയായിത്തീരുവാൻ ഞങ്ങൾക്കിടവരണമേ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. സ്നേഹം നിറഞ്ഞൊഴുകിയ ഇടമാണല്ലോ കുരിശ്. അതിൻ്റെ നന്മകൾ ഉൾക്കൊണ്ട് എത്ര പേരാണ് സ്നേഹത്തിൻ്റെ കടലായി മാറിയത്. അങ്ങനെയുള്ളൊരു ജന്മത്തെ ഞങ്ങളിൽ നിന്ന് പരിചയപ്പെടുവാൻ ഇടവന്നല്ലോ യേശുവേ. ആത്മീയമായി അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഉണർത്തണമേ. തിന്മയുടെ പ്രലോഭനത്തെ അതിജീവിക്കുവാൻ അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നന്മയാൽ പ്രചോദിതരാകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. സ്നേഹം ചുരത്തുന്ന കടലായി മാറാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.